Hello guys, it's me Edwin Vlogs. Welcome back to my YouTube channel, Edwin Vlogs. Oh guys, അതേപോലെ നമ്മൾ ഇന്ന് വന്നേക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൈക്കിൻ്റെ സ്റ്റാൻഡ് കുറേ നാളത്തെ നമ്മളൊരു ഇതായിരുന്നു. അപ്പോൾ എന്തായാലും അത് നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഓ ഗൈസ്, അപ്പോൾ അതേപോലെ നമ്മുടെ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളെന്തായാലും തമിഴിലെല്ലാം കണ്ടിട്ടായിരിക്കുമല്ലോ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ആമസോണിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് ഇട്ടേക്കണത്. അപ്പോൾ ലെറ്റ്സ് ഡു ദ അൺബോക്സിങ് മാൻ. നമുക്ക് ഇതുകൊണ്ടാണ് അൺബോക്സ് ചെയ്യുന്നത്. മറുപടി ആവില്ല. ഓ ഗൈസ്, അപ്പോൾ ഒരു കണക്കിന് നമ്മൾ അൺബോക്സ് ചെയ്തു ഗൈസ്. കത്തിരിക്കണ്ടായിരുന്നില്ല, അത് നമ്മുടെ കൈകൾ തന്നെ വേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ അൺബോക്സ് ചെയ്തപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിൻ്റെ മൈക്കിൻ്റെ മൗണ്ട് വെക്കണം. നമ്മുടെ ട്രൈപോഡ് മൈക്കിൻ്റെ സ്റ്റാൻഡ് സീനാണ്. ഇതിങ്ങനെ ആക്കുക. അപ്പോൾ ഇതൊക്കെ വലുതാവും. ടൈറ്റ് ചെയ്യാനുള്ള ഇതിവിടെ ഉണ്ട്. ഇത് ടൈറ്റ് ചെയ്യാനുള്ളതാണ്. ഇത് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ നെക്ക് ഇതുകൂടെ ഇങ്ങനെ വയ്ക്കുക. സംഭവം ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിൻ്റെ വീഡിയോ. ജസ്റ്റ് അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇനി നമ്മൾ നോക്കി കണ്ട് ചെയ്യണം. അപ്പോൾ ആദ്യം വീഡിയോ ഒക്കെ നിൽക്കണില്ല, കാരണം ഇപ്പോൾ തന്നെ കുറച്ച് ലെങ്ത്തായി. നമ്മുടെ വാച്ചിൻ്റെ ഇതിൻ്റെ വീഡിയോ ഒരുമിച്ചാണ് നമ്മൾ ഇടുന്നത്. അല്ല, ആയിരിക്കില്ല, വേറെ ആയിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലേക്ക് മറക്കണ്ട. അപ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോ കാണുമായിരിക്കും. ഇറ്റ്സ് യുവർ ലൈഫ്, ഇറ്റ്സ് യുവർ ഡ്രീം. ചുമ്മാ അടിച്ച് പൊളിക്കുക ഗൈസ്. അപ്പോൾ ഇതിൻ്റെ വാങ്ങാനുള്ള ലിങ്ക് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കയറി വാങ്ങുക. അപ്പോൾ ഹാവ് എ ഗ്രേറ്റ് ഡേ.